ഒരു ദിവസം കൊണ്ട് മാലാഖിയായി വാഴ്ത്തിയ ശേഷം സംശയത്തിന്റെ മുൾമുനയിൽ നിർത്തി മലയാളികൾ കരയിപ്പിച്ച ഹനാൻ പ്രളയ ദുരിത കയ്യത്തിൽ കൈത്താങ്ങുമായി എത്തി. താൻ സർക്കാരിൻ്റെ പുത്രിയാണെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന തമ്മന്നത്തെ പെൺകുട്ടി ആപത്ത് കാലത്ത് തന്നെ കൊണ്ടാകും വിധമുള്ള സഹായമാണ് വാഗ്ദാനം ചെയ്തിരിക്കുന്നത്. ഹനാൻ തമ്മന്നത്ത് കോളേജ് യൂണിഫോമിൽ മീൻ വിറ്റ് പഠനവും ജീവിതവും കഴിക്കുന്നതായി വാർത്തകൾ വന്നതിന് പിന്നാലെ നിരവധി സുമനസ്സുകൾ സഹായഹസ്തവുമായി എത്തിയിരുന്നു. ആ തുകയെല്ലാം ചേർത്താണ് 1.5 ലക്ഷം രൂപ ഹനാൻ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്തത്. പ്രളയത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവർക്കായി തനിക്ക് മുൻപ് പലരും സ്നേഹത്തോടെ നൽകിയ പണം തിരികെ നൽകുന്നുവെന്നാണ് പെൺകുട്ടി പ്രതികരിച്ചത്. കോതമംഗലത്ത് ഹനാൻ ചികിത്സയിൽ കഴിയുന്ന ആശുപത്രിയിലും വെള്ളം കയറിയിട്ടുണ്ട്. പണം ഇന്ന് തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് കൈമാറുമെന്നും ഹനാൻ കൂട്ടിച്ചേർത്തു. ഹനാനെക്കുറിച്ച് വാർത്തകൾ വന്നപ്പോൾ സോഷ്യൽ മീഡിയയിൽ ആദ്യം പാടി പുകഴ്ത്തിയവർ തന്നെ പിന്നീട് ഫേക്കാണെന്ന് ആക്ഷേപിച്ചു. പുകഴ്ത്തിയവർ തരം താഴ്ത്തിയും അധിക്ഷേപിച്ചും പോസ്റ്റുകളിട്ടു. സിനിമയുടെ പ്രചാരണത്തിനായി മീൻ വിറ്റുവെന്ന ആരോപണവും വന്നു. തുടർന്ന് ഹനാന്റെ ജീവിത പശ്ചാത്തലം ശരിവച്ച് അൽ അസർ കോളേജ് പ്രിൻസിപ്പളും രംഗത്ത് വന്നു. ഹനാന് മറ്റു വരുമാന മാർഗമൊന്നുമില്ലെന്നും കോളേജിലെ ഫീസ് അടയ്ക്കാനും മറ്റുമായി പലപ്പോഴും ബുദ്ധിമുട്ടാറുണ്ടെന്നും പ്രിൻസിപ്പൽ പറഞ്ഞു. മീൻ വിറ്റും പച്ചക്കറി കച്ചവടം നടത്തിയുമാണ് അവർ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതെന്നും കോളേജ് പ്രിൻസിപ്പൽ വ്യക്തമാക്കിയിരുന്നു. പഠനത്തിനായി മീൻ വിൽക്കുന്നത് സത്യമാണെന്നും അത് മാന്യമായി ജീവിക്കാൻ വേണ്ടിയാണെന്നും വ്യക്തമാക്കി ഹനാനും രംഗത്ത് വന്നു. എന്നാൽ ഈ വാർത്ത വന്നതിന് ശേഷം തന്നെ സമൂഹ മാധ്യമങ്ങൾ വേട്ടയാടുകയാണെന്ന് പരാതി പറഞ്ഞ ഹനാൻ കടുത്ത മാനസിക സമ്മർദ്ദത്തിലേക്ക് നീങ്ങുകയും ചെയ്തു. തനിക്കൊരാളുടെയും പണം ആവശ്യമില്ലെന്നും മാന്യമായി ജോലി ചെയ്ത് ജീവിക്കാൻ തന്നെ അനുവദിച്ചാൽ മതിയെന്നും പെൺകുട്ടി പിന്നീട് പ്രതികരിച്ചിരുന്നു. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയോടെ സന്തോഷവതിയായ ഹനാൻ കൈത്തറിയുടെ പ്രചാരണ പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തിരുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.